إن الذين قالوا ربنا الله ثم استقاموا على آله وصحبه أجمعين ما بعد أيها الناس اتقوا الله عباد الله أوصيكم وإياي أولا بتقوى الله സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ സത്യവിശ്വാസിനികളെ സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കാത്തു സൂക്ഷിക്കണമേ എന്ന് എന്നോടും നിങ്ങളോട് ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന മുത്തഖികളിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പെരുമണ്ണ സലഫി സെന്ററിൽ നടന്നു വരുന്ന ഇൽമിയായ വൈജ്ഞാനിക ചർച്ചകളുടെ ഒരു തുടർച്ചയാണ് ഇൻഷാ അല്ലാഹ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മുടെ തലക്കെട്ടിൽ കൊടുത്തതുപോലെ വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, നമ്മുടെ ചർച്ചയിലുള്ളതുപോലെ നമ്മുടെ വിഷയം സകാത്ത് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അതുകൊണ്ട് തന്നെ ആമുഖമായി സകാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട്. അതിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് സകാത്തുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ അറിവാണ് ആദ്യം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒന്ന് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യേണ്ടത്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പോ സകാത്തിൽ എൻ്റെ ആദ്യത്തെ ചോദ്യം, സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട്, അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ ചോദ്യം, സകാത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ അറിയാം? അത് ഓരോരുത്തർക്കും പറയാം. സകാത്തിന്റെ നിബന്ധനകൾ, സകാത്ത് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്, സകാത്ത് കൊടുക്കേണ്ടതിൻ്റെ നിസാബിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. ആർക്കെങ്കിലും സകാത്തുമായി ബന്ധപ്പെട്ടുള്ള നിബന്ധനകൾ, ഒരാൾക്ക് സകാത്ത് ബാധകമാകാനുള്ള നിബന്ധനകൾ പറയാൻ സാധിക്കുമോ ആർക്കെങ്കിലും? മുസ്ലിം ആയിരിക്കണം, പ്രായപൂർത്തി ഇല്ല, ഹൗല് തികയണം, നിസാബെത്തണം, പിന്നെ മൊബൈല് നോക്കണ്ട, നമ്മുടെ മെമ്മറിയിൽ എന്തുണ്ടോ അത് പറയാ. സിദ്ധിയാക്ക് പറയാ. ആ ആ ആ ആ ആ ആ ആ അത് കൊടുക്ക. ആ ആ സാധുക്കള്, മിസ്കിന്, ഫക്കീറ് നമ്മുടെ റഈയത്തുകളിൽ പെടാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് ചർച്ചയിലേക്ക് വരും. ഇങ്ങനെ സകാത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും ഇടപഴകുന്ന സംഗതിയാണ്. പക്ഷെ അതിൻ്റെ വ്യക്തമായ ഒരറിവ് നമുക്കുണ്ടാകൽ നിർബന്ധമാണ്. അതെന്തുകൊണ്ട്? ഇസ്ലാമിൻ്റെ 5 സ്തംഭങ്ങളിൽ ഒന്നാണ് സകാത്ത്. നമ്മളൊരു പൂർണ്ണമായ മുസ്ലിം ആകണമെങ്കിൽ ഈ 5 കാര്യങ്ങൾ നിർബന്ധമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ. ഇസ്ലാം നിർമ്മിക്കപ്പെട്ടത് 5 കാര്യങ്ങളിലാണ്. ഏതൊക്കെ 5 കാര്യങ്ങൾ?
ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്ന് ഷഹാദത്ത് കലിമയാണ്. ഇൻഷാ അല്ലാഹ് ഇതിനു ശേഷം വരുന്ന ചില ദർസുകളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നമുക്കുണ്ടാകും. രണ്ടാമത്തത് വഇഖാമിസ് സ്വലാഹ്, നമസ്കാരമാണ്. മൂന്നാമത്തത് എന്താ? വഇതാഇ സകാ, സകാത്ത് കൊടുക്കലാണ്. അപ്പൊ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം സകാത്തുമായി ബന്ധപ്പെട്ട മസ്അലകൾ ഒരു മുസ്ലിം അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഖുദ് മിൻ അംവാലിഹിം സദഖ, അവരുടെ ധനങ്ങളിൽ നിന്ന് സദഖയെ പിടിച്ചെടുക്കണം. തുതഹിറുഹും വ തുസക്കീഹിം ബിഹാ, അവരെ അതുകൊണ്ട് സംസ്കരിച്ചെടുക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാനുള്ള കാരണം. അപ്പൊ സക്കാത്തിന് അത്രയും വലിയ ഫളീലത്തുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, നമ്മൾ എത്ര ആളുകൾ സക്കാത്ത് കൊടുത്തല്ലോ? ഈ സക്കാത്ത് കൊടുത്തതിൽ ഒരു ഹലാവത്ത്, അല്ലെങ്കിൽ ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു പ്രയാസത്തിലപ്പുറം എൻ്റെ പണത്തിൽ നിന്ന് ഇതെനിക്ക് കൊടുക്കാനുള്ള തൗഫീഖ് ഉണ്ടായല്ലോ എന്നൊരു ഹലാവത്ത്, അന്യന്റെ സമ്പത്ത് എൻ്റെ കയ്യിൽ വെച്ച് വെക്കാതെ അത് കൊടുക്കാനുള്ള ഒരു മനസ്സെനിക്ക് ഉണ്ടായല്ലോ എന്നൊരു ഹലാവത്ത് ഉണ്ടായ എത്ര ആളുകളുണ്ട്? പലപ്പോഴും ആളുകൾക്ക് എന്താ ഉണ്ടാകുക ഈ വിഷയത്തിൽ? സങ്കടം ഉണ്ടാകുക. പെണ്ണുങ്ങളോട് പറയാം, എൻ്റെ ഒരു പണ്ടം അല്ലേ, എന്തിനാ അതൊക്കെ ഒരുമിച്ച് വിടുക, എവിടെയും കൊണ്ട് വിറ്റിട്ട് നിന്റെ പൈസ എടുത്തു വെക്കണം, എൻ്റെ പണ്ടത്തിന്റെ സക്കാത്ത് കൊടുക്കാൻ തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അടി ഉണ്ടാക്കണ രൂപം നമ്മൾ കണ്ടിട്ടുണ്ട്. ഉദാഹരണത്തിന്, ഒരു സ്ത്രീയുടെ കയ്യിൽ ഒരു വാപ്പ കല്യാണം കഴിച്ചു വിടുമ്പോൾ ഒരു 50 ഭാഗം കൊടുത്തയച്ചു. യഥാർത്ഥത്തിൽ അത് വേറെ മസാലയാണ്, നമ്മളേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് വാപ്പാരൊരു പണ്ടും ഇതൊന്നും വാങ്ങിക്കൊടുക്കേണ്ട കാര്യമല്ല. അത് യഥാർത്ഥത്തിൽ ഒരു ശരിയായ നിലപാടുമല്ല. ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള മഹർ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ മക്കളുടെ ചില പ്രൊട്ടക്ഷന് വേണ്ടി ചില മാതാപിതാക്കൾ കൊടുക്കും. അത് ഹദിയ എന്നുള്ള നിലക്കാണെങ്കിൽ ഇസ്ലാം പരിഗണിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു നിർബന്ധ കടമയായി നാട്ടിലത് മാറുകയും കഴിവില്ലാത്ത ആളുകൾ അതിൻ്റെ പേരിൽ കടം വാങ്ങി ബുദ്ധിമുട്ടി ലോണെടുത്ത് കഷ്ടപ്പെട്ട് അവർ തീയിലേക്ക് നരകത്തിലേക്ക് ചെന്നാപതിക്കുന്ന അവസ്ഥയിൽ ഇത് ചെയ്തു കൂട്ടുന്ന 1000 രക്ഷിതാക്കൾ, ചില ആളുകൾ ഇത് ഒരു നിർബന്ധ കടമയായി ചെയ്തു വെച്ചതിന്റെ പേരിൽ ഉണ്ടാകുന്ന ഒരവസ്ഥാ വിശേഷം ആ വിഷയത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് വളരെ ഗൗരവമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പണമില്ലാത്ത ആളുകൾ അത് ചെയ്യുന്നതിൽ ഇസ്ലാം യാതൊരു പ്രോത്സാഹനം നൽകിയിട്ടില്ല. എന്നാൽ അത്യാവശ്യം സാമ്പത്തികമായ കഴിവുള്ള മാതാപിതാക്കൾക്ക് ഒരു കുട്ടിയുടെ സുരക്ഷിതത്വം എന്നുള്ള നിലക്ക് കൊടുക്കുന്നതിൽ, സമ്മാനമായി കൊടുക്കുന്നതിൽ അതിൽ തെറ്റുമില്ല. എന്നാൽ അത് ഒഴിവാക്കുന്നതാണ് കൂടുതൽ ഖൈർ. ഇവിടെ ഇൻഷാ അല്ലാഹ് ചോദ്യത്തിന് ഒഴിവുണ്ടാവും. അപ്പൊ നമ്മുടെ ഇവിടെ ചർച്ച എന്താ? സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന മതത്തിന്റെ 5 സ്തംഭങ്ങളിൽ ഒന്നാണ്. എന്തുകൊണ്ട്? മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം യമനിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, യാ മുആദ് ഇന്നക തഖദിമു അലാ ഖൗമി അഹ്ലിൽ കിതാബ്, അഹ്ലു കിതാബിന്റെ അടുക്കലേക്കാണ് അങ്ങ് പോകുന്നത്. ഫയകുൻ അവ്വലു മാ തദ്ഊഹും ഇലൈഹി, അവരാദ്യമായിട്ട് ക്ഷണിക്കേണ്ടത് എന്താ? അപ്പൊ നമ്മൾ ദഅവത്തിന് പോവാൻ ആദ്യമായിട്ട് ഒരാ മുസ്ലിമിന്റെ വീട്ടിൽ ദഅവത്തിന് ചെന്നാൽ നമ്മൾ സക്കാത്ത് കൊടുക്കണം എന്നാ പറയാ? ആണോ? പിന്നെന്താ പറയാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഏകദൈവ ആരാധനയെ പഠിപ്പിച്ചു കൊടുക്കും അല്ലേ? അതുകൊണ്ടാണ് റസൂൽ അവ്വലു മാ തദ്ഊഹും ഇലൈഹി ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്, അതിലേക്കാണ് നീ ആദ്യമായി ഒരു ക്ഷണിക്കേണ്ടത്. രണ്ടാമത്തത് എന്താ? ഫൈൻ അതാഊക്, അവർ നിന്നെ ആ വിഷയത്തിൽ അനുസരിച്ചാൽ ഫഅമുറുഹും അന്നല്ലാഹ ഫ്തുരിദ അലൈഹിമുസ് സ്വലാഹ്, നിസ്കാരം അല്ലാഹു നിങ്ങളുടെ മേൽ ഫർദാക്കിയിട്ടുണ്ട് എന്ന് അവരോട് കൽപ്പിക്ക്. 5 നേരത്തെ നമസ്കാരത്തെ കുറിച്ച് റസൂൽ പഠിപ്പിച്ചതിന് ശേഷം മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അന്നല്ലാഹ ഫ്തുരിദ അലൈഹിം സദഖ തുഖദു മിൻ അഗ്നിയാഇഹിം വതുറദ്ദു അലാ ഫുഖറാഇഹിം, ധനികരിൽ നിന്ന് പിടിച്ചെടുക്കുകയും പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും ചെയ്യുന്ന
ഇസ്ലാമിന്റെ ഏറ്റവും സസൂക്ഷ്മമായ സാമ്പത്തിക വ്യവസ്ഥകളിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇത് എന്നുള്ള മനസ്സിൽ. പിന്നെ സക്കാത്ത് നമ്മൾ കൊടുക്കുന്നതിലൂടെ എന്താ ഉണ്ടാകുന്നത്? നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്നാമത്തെ നേട്ടം എന്താ? ആർക്കേ പറയാൻ പറ്റുമോ? സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടും. ഒന്ന് ദരിദ്രർക്ക് കൊടുക്കുമ്പോ അവരുടെ സാമ്പത്തിക നിലവാരം നന്നാകും. ആയിക്കോട്ടെ. 2, എന്റെ ചോദ്യം എന്താ അറിയോ? നമ്മൾ കൊടുക്കുമ്പോ നമുക്ക് എന്ത് നേട്ടമുണ്ട് അതിൽ? നരകത്തുനിന്ന് രക്ഷപ്പെടാ അല്ലേ? എളുപ്പമുള്ള ഉത്തരാണല്ലോ. എന്നാൽ ഇതിലൊക്കെ അപ്പുറം അത് ഉറപ്പന്നല്ലേ. പക്ഷെ ഇതിന് പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ചില സംഗതികളുണ്ട്. ഒന്നാമത്തത്, നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാനുള്ള ഒരു കാരണമാകും. നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടാനുള്ള ഒരു കാരണമാകും. എന്താണുള്ള തെളിവ്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ദാവൂ മർദാകും ബിസ്സദഖ. നിങ്ങൾ ദാനധർമ്മങ്ങൾ കൊണ്ട്, അതിൽ സക്കാത്ത് ഉൾപ്പെടും. സദഖ എന്ന് പറഞ്ഞാൽ സക്കാത്ത് കൂടെ അതിൽ ഉൾപ്പെടും. അത് നിങ്ങൾ ദാനധർമ്മങ്ങൾ കൊണ്ട് നിങ്ങളുടെ രോഗങ്ങളെ നിങ്ങൾ ചികിത്സിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് അതാണ്. രണ്ടാമത്തത്, നമ്മുടെ പാപങ്ങൾ മായ്ക്കപ്പെടും. അസ്സദഖതു തുത്ഫിഉൽ ഖതിയ കമാ യുത്ഫിഉൻ നാറുൽ ഹതബ് എന്ന് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു തീ, നമ്മളൊരു കുറച്ച് വിറക് ഇങ്ങനെ വെച്ചിട്ട് അതിനെ തീ കൊടുത്തു കഴിഞ്ഞാൽ ആ തീ എങ്ങനെ ആ വിറകിനെ കത്തിച്ച് കരിയിക്കുമോ അപ്രകാരം നമ്മുടെ പാപങ്ങളെ അള്ളാഹു മായ്ച്ചു തരും. എന്താ കാരണം? അത് വേറെ ഹദീസിൽ അങ്ങനെ വന്നിട്ടുണ്ട്. കമാ തുത്ഫിഉൻ നാറുൽ ഹതബ് എന്ന് പറഞ്ഞാൽ ഈ വിറകിനെ തീ കരിയിക്കുന്നത് പോലെ. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, മൂന്നാമത്തെ ഒരു ഉപകാരം എന്താ? അള്ളാഹുവിന്റെ കോപത്തെ അണച്ചു കളയും. അള്ളാഹുവിന്റെ കോപമില്ലാതാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അസ്സദഖതു തുത്ഫിഉ ഗദബർ റബ്ബ്. അള്ളാഹുവിന്റെ കോപത്തെ അണച്ചു കളയും നമ്മൾ കൊടുക്കുന്ന സദഖകൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത്തരം ഒരുപാട് നന്മകൾ ഈ വിഷയത്തിൽ നമുക്കുണ്ട്. നാലാമത്തേത് നമ്മുടെ നിർബന്ധ ബാധ്യതയായതിനാൽ നമ്മളത് ചെയ്തേ പറ്റൂ. അത് ചെയ്തിട്ടില്ലെങ്കിൽ നരകത്തിൽ നമ്മൾ പ്രവേശിക്കും. ആ നരകത്തെ ഇല്ലാതെയാക്കുവാനും കൂടെയുള്ള ഒരു കാരണമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് സക്കാത്തിൽ ഇനി പഠിക്കാനുള്ളത് എന്നുള്ളതാണ്. ഒന്നാമതായി നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് സക്കാത്ത്, എന്താണ് സക്കാത്ത് എന്നുള്ളതാണ്. രണ്ടാമത്തത് സക്കാത്തിന്റെ ഉപകാരങ്ങൾ. മൂന്നാമത്തത് സക്കാത്തിന്റെ ഇസ്ലാമികമായ വിധി എന്താണ്, സക്കാത്തിന്റെ ഇസ്ലാമികമായ വിധി എന്താണ്. അഞ്ചാമത്തത് സക്കാത്ത് നിർബന്ധമാകാൻ എന്തൊക്കെ നിബന്ധനകളുണ്ട്. സക്കാത്ത് ഒരാൾക്ക് നിർബന്ധമാണെങ്കിൽ എന്തൊക്കെ നിബന്ധനകൾ വേണം. മറ്റൊന്ന്, ഏതൊക്കെ ധനത്തിനാണ് സക്കാത്ത് ബാധകമാകുന്നത്, ഏതൊക്കെ ധനത്തിലാണ് സക്കാത്ത് ബാധകമാകുന്നത്. മറ്റൊരു കാര്യം, സക്കാത്ത് നൽകേണ്ടത് എങ്ങനെയാണ്, സക്കാത്ത് നൽകേണ്ടത് എങ്ങനെയാണ്. മറ്റൊന്ന്, സക്കാത്തിന്റെ അവകാശികൾ ആരൊക്കെയാണ് എന്നുള്ളതാണ് മറ്റൊരു ചർച്ച. അവസാനത്തത്, സക്കാത്ത് നമുക്ക് എങ്ങനെ കണക്ക് കൂട്ടാം എന്നുള്ളതാണ് അവസാനത്തെ നമ്മുടെ ചർച്ച. ഈ ചർച്ചകളിലൂടെയാണ് സക്കാത്തുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ വിഷയങ്ങൾ ക്രോഡീകരിക്കപ്പെടുന്നത്. സക്കാത്തിന്റെ നേട്ടങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ സക്കാത്തിനെ കുറിച്ച് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ വർഷത്തിലും നിസാബ് തികഞ്ഞിട്ടുള്ള ധനത്തിന്റെ മേൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു തുകയാണ് സക്കാത്ത്. അതിന് കൃത്യമായ കണക്ക് മൂലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് രേഖപ്പെടുത്തുകയും അത് നൽകുവാൻ വേണ്ടി പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സക്കാത്ത് നമ്മൾ നൽകണം. ആ നിശ്ചിതമായ തോതിനാണ് സക്കാത്ത് എന്ന് പറയാം.
എന്നാൽ ഈ സക്കാത്ത് നൽകാത്തവർക്കുള്ള ശിക്ഷ എന്താ? الذين يكنزون الذهب والفضة ثم لا ينفقونها في سبيل الله فبشرهم بعذاب أليم. സ്വർണവും വെള്ളിയുമൊക്കെ എടുത്തു വെക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുകയും ചെയ്യാത്ത ആളുകൾ, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഏറ്റവും വലിയ ധിക്കാരം പ്രവർത്തിച്ചയാളാണ് ഖാറൂൻ. ഖാറൂന്റെ സമ്പത്ത് എത്രയായിരുന്നു? 400 ഒട്ടകമാണ്. 400 ഒട്ടകങ്ങൾക്ക് വഹിക്കാൻ മാത്രം ഭാരമുള്ള താക്കോലുകളാണ് ഉപരഖജനാവിനുള്ളത്. 400 ഒട്ടകങ്ങൾക്ക്. അതിൻ്റെ അപ്പുറം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞാൽ സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും കൊട്ടാര സമാനമായ സമ്പാദ്യങ്ങളായിരുന്നു അദ്ദേഹത്തിന് എടുക്കലുണ്ടായിരുന്നത്. അത്രയും വലിയ പണക്കാരനായിരുന്നു. ഇദ്ദേഹത്തിന് ഈ പണം ഉണ്ടാകാൻ ഒരു കാരണമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സദസ്സിൽ ഖാറൂൻ വന്നിരിക്കുകയും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തു. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് പ്രാർത്ഥിച്ചു, പടച്ചോനെ ഖാറൂനിന് നീ നിന്റെ റിസ്ക് കൊടുക്കണേ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റിസ്ക് വാരിക്കോരി ഖാറൂനിന് നൽകി. ആ സമയത്ത് ഖാറൂനിനോട് ആളുകൾ പറഞ്ഞു, ഖാറൂൻ, ഒരുപാട് പൈസ കിട്ടിയ നമ്മളെന്താ, നമ്മളാകെ നമ്മുടെ ഈമാനു ഇല്ലാതെയായി, നമ്മുടെ അമലുകളെല്ലാം ഒഴിവായി, ആ പണത്തിന്റെ പിന്നാലെ ഓടി അതെങ്ങനൊക്കെ ആസ്വദിക്കാൻ പറ്റും അങ്ങനൊക്കെ ആസ്വദിക്കാനുള്ള ബദ്ധപ്പാടിൽ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഖാറൂനിനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാറൂനിനോട് പറഞ്ഞ ഒരു വിഷയമുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ഖാറൂനിനോട് അല്ലാഹു അത് നല്ല നിലക്ക് ചെലവഴിക്കുവാൻ ആവശ്യപ്പെടുകയുണ്ടായി. ആളുകൾ പോലും ഖാറൂനോട് പറഞ്ഞു, വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയ അഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക. ഖാറൂനെ, വബ്തഗി, നീ ആഗ്രഹിച്ചോ, ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ, അല്ലാഹു നിനക്ക് നൽകിയതിൽ നിന്ന് ആഖിറത്തിനെ നീ പ്രതീക്ഷിച്ചോ. വലാ തൻസ നസീബക മിനദ് ദുനിയ, എന്നാൽ ദുനിയാവിലുള്ള നിന്റെ ഓഹരി നീ മറക്കണം എന്ന് നമ്മൾ പറയുന്നില്ല. ദുനിയാവിലുള്ള നിന്റെ ഓഹരി നീ എടുത്തോ, പക്ഷെ അള്ളാഹുവിന്റെ ആഖിറത്തിനെ നീ മറന്നു പോകരുത്. അഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക, അള്ളാഹു നിനക്ക് ചെയ്തു തന്നതുപോലെ അള്ളാഹുവിനും നീ അങ്ങോട്ട് നന്മകൾ ചെയ്തു കൊടുക്കണമെന്ന് ഖാറൂനിനോട് ആളുകൾ പറയുകയുണ്ടായി. ആ സമയത്ത് ഇതെല്ലാം എൻ്റെ ഇൽമിൽ നിന്നാണെന്നും ഇതെല്ലാം എൻ്റെ കഴിവ് കൊണ്ടുണ്ടാക്കിയതാണെന്നും അഹങ്കാരം നടിച്ച ഖാറൂനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾ മനസ്സിലാക്കേണ്ട പാഠം, അള്ളാഹു അദ്ദേഹത്തെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയുകയാണ് ഉണ്ടായത്. ചില ഹദീസുകളിൽ അന്ത്യനാൾ വരെ അദ്ദേഹം ഭൂമിയുടെ അടിയിലേക്ക് ആപതിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്രയും വലിയ ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കുവാനുള്ള കാരണം തന്റെ ധനത്തിൽ അള്ളാഹുവിനെ മറന്നു പോവുകയും അതിന്റെ അവകാശങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്തതാണ് എന്നുള്ളത് ഈ വിഷയത്തിലേറെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കേണ്ടത് സകാത്തിന്റെ മതവിധിയാണ്. സകാത്തിന്റെ മതവിധിയാണ്. സകാത്തിന്റെ മതവിധി ഈ ഷർത്തുകൾ പാലിക്കപ്പെട്ട ആളുകൾക്ക് നിർബന്ധമാണ്. ചില നിബന്ധനകൾ നമ്മൾ പറയും, അവർക്ക് സകാത്ത് എന്താണ്? നിർബന്ധമാണ്. സകാത്ത് സുന്നത്തൊന്നല്ല, സകാത്ത് നിർബന്ധമാണ്. എന്നാൽ അത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ വിഷയമാണ്. പക്ഷെ ഇവിടെ ഒരു മസ്അല ഏറെ ശ്രദ്ധേയമാണ്. ആ മസ്അല എന്താ? സകാത്ത് നൽകാത്ത ആളുകളുടെ മതവിധി എന്താണ്? സകാത്ത് നൽകാത്ത ആളുകളുടെ മതവിധി എന്താണ്? എന്താ നിങ്ങളുടെ അഭിപ്രായം? സകാത്ത് നൽകാത്ത ആള് ഇസ്ലാമിന് പുറത്താണ്. അതേ അഭിപ്രായം തന്നെ. അയാളോട് യുദ്ധം ചെയ്യണോ?
നാളെ നമുക്ക് ഇവിടെ ഉള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആ, നമസ്കാരം ഉപേക്ഷിച്ചാലുള്ള അതേ വിധി അങ്ങനെ പറയാൻ പറ്റൂല. സകാത്ത് ഒഴിവാക്കുന്നവന്റെ ഹുക്കം എന്താ എന്നുള്ളതാണ് നമ്മുടെ കൂടെ വേറെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചർച്ച. ഇൻഷാ അല്ലാഹ് ചർച്ചയിലേക്കാണ് നമ്മൾ വരുന്നത്. സകാത്ത് എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ശക്തമായി പഠിപ്പിച്ചുള്ള ഒരു കാര്യമാണ്. വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാത്ത്. നിസ്കാരത്തിന്റെ കൂടെ അല്ലാഹു സകാത്ത് എണ്ണിട്ടുള്ളത്. നിസ്കരിക്കുന്നതിന്റെ പ്രാധാന്യം എത്രയുണ്ടോ അതുപോലെ ശക്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല സകാത്തിന്റെ കാര്യമാണ്. വആതുസ് സകാത്ത്, നിങ്ങൾ സകാത്ത് നൽകണം. ഇത് അമ്രാണ്, മുത്തലഖനായ അമ്രാണ്, ഇസ്ലാഖോടുകൂടി നിരുപാധികം പറഞ്ഞിട്ടുള്ള അമ്രാണ്. ഇവിടെ അത് വാജിബാണ് എന്ന് നമുക്കതിൽ നിന്ന് കിട്ടും. പക്ഷേ സകാത്ത് നൽകാത്ത ഒരു വ്യക്തി അല്ലെങ്കിൽ സകാത്ത് നൽകാത്ത ആളുകളെ ഉലമാക്കൾ രണ്ട് ഭാഗമാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഭാഗം, സകാത്ത് കൊടുക്കൽ നിർബന്ധമാണ് അല്ലെങ്കിൽ സകാത്തിനെ നിഷേധിക്കുന്ന ആളുകൾ. മറ്റൊരു വിഭാഗം ആളുകൾ സകാത്തിനെ നിഷേധിക്കുന്നില്ല, എന്നാൽ മടി കാരണമോ പിശുക്ക് കാരണമോ അലസതകൾ കാരണമോ സകാത്ത് നൽകാത്ത ആളുകൾ. സകാത്ത് നൽകൽ നിർബന്ധമല്ല എന്ന് വാദിക്കുകയും സകാത്തിന്റെ നിർബന്ധതയെ നിഷേധിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ ഇസ്ലാമിന്റെ പരിധിക്ക് പുറത്താണ്, അവർ കാഫിറുകളാണ്. എന്തുകൊണ്ട്? അള്ളാഹുവും റസൂലും കൊണ്ടുവന്നൊരു വിഷയത്തെ അവർ നിഷേധിച്ചു കളഞ്ഞു, നിരുപാധികം ആണ് ഒന്നാമത്തെ. രണ്ടാമത്തത് എന്താ? ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സക്കാത്ത് നിർബന്ധമാണൊക്കെ അംഗീകരിക്കുന്നുണ്ട്. ഇവിടെ സക്കാത്ത് നിർബന്ധമാണെന്ന് അംഗീകരിക്കുന്നതോടൊപ്പം അവർ പറയുന്ന എന്താ? അവരുടെ പിശുക്ക് കാരണമല്ല മറ്റു പല കാരണങ്ങൾ അവർ സക്കാത്ത് കൊടുക്കണില്ല. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ വിഷയത്തിൽ ഉലമാക്കൾക്ക് ഖിലാഫുണ്ട്. ഒരു പറ്റം ഉലമാക്കൾ പറഞ്ഞു ഇവരും കാഫിറുകൾ തന്നെയാണ്. എന്നാൽ ഈ വിഷയത്തിലെ സൂക്ഷ്മമായ നിലപാടുകൾ വ്യക്തമാക്കിയ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെ, ഷെയ്ഖ് ഇബ്നു ഉസൈമിൻ റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് അവർ മുർത്തദ്ദാണ് അല്ലെങ്കിൽ കാഫിറാണെന്ന് പറയാൻ നമുക്ക് വകുപ്പില്ല. എന്നാൽ അവർക്ക് അതിൻ്റെ തക്കതായ ശിക്ഷ അള്ളാഹുവിന്റെ കോടതിയിൽ നിന്നുണ്ടാകും. എന്നാൽ അവർ കാഫിറാണെന്ന് മുദ്ര കുത്താൻ പാടില്ല, കാരണം അവരത് വാജിബാണെന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ആ വിഷയത്തിലെ സൂക്ഷ്മമായ നിലപാട്. അതുകൊണ്ട് തന്നെ സകാത്തിനെ പൂർണ്ണമായി നിഷേധിക്കുന്ന ആളുകൾ സംശയലേശമന്യേ അവർ കാഫിറുകളാണ്, അവർ ഇസ്ലാമിന്റെ പരിധിയിൽപ്പെടുന്നവരല്ല. എന്നാൽ സകാത്ത് നൽകുന്ന വിഷയത്തിൽ അത് അംഗീകരിക്കുകയും എന്നാൽ നൽകുന്ന വിഷയത്തിൽ അതിൽ പിശുക്ക് കാണിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയങ്ങൾ നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ വിഷയത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു കാര്യം, സകാത്ത് നിർബന്ധമാകാനുള്ള നിബന്ധനകൾ നമ്മൾ തുടക്കത്തിൽ ചോദിച്ചു. അപ്പോൾ ഇവിടുന്ന് പറയുകയുണ്ടായി, സകാത്ത് നിർബന്ധമാകാൻ ഒന്നാമതായി വേണ്ടത് അദ്ദേഹം ഹുറാകണം എന്നുള്ളതാണ്, സ്വതന്ത്രൻ ആകണം. ഒരടിമക്ക് എന്തില്ല? സകാത്തില്ല. എന്താ കാരണം? അടിമക്ക് ധനം ഉണ്ടാവില്ല. ഒരടിമയെ പിടിക്കപ്പെട്ടു വിചാരിച്ചോളി, അയാൾ കോടിക്കണക്കിന് രൂപ സ്വത്തുള്ള അടിമയാണെങ്കിലും ഒരടിമയെ പിടിച്ചാൽ ആ അടിമയുടെ സ്വത്ത് പിന്നെ ആരതായി? യജമാനന്റേതായി. അതുകൊണ്ട് തന്നെ അടിമക്ക് സ്വത്ത് ഉണ്ടാവില്ല ഇസ്ലാമില്. അടിമക്ക് ഇസ്ലാമിൽ സ്വത്ത് ഉണ്ടാവില്ല. ആ സ്വത്ത് മുഴുവൻ ആരതാ? ഉടമൻ്റെതാണ്. മനസ്സിലായല്ലോ? അപ്പൊ ഈ അടിമയെ സംബന്ധിച്ചിടത്തോളം അടിമക്ക് സ്വത്ത് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരാൾ സ്വതന്ത്രനാകണം, അയാൾക്ക് സക്കാത്ത് ബാധകമാകണമെങ്കിൽ ഒന്ന്. രണ്ടാമത്തത്, അയാൾ മുസ്ലിം ആകണം. അയാൾ മുസ്ലിം ആകണം. മുസ്ലിം ആകണം എന്ന് പറഞ്ഞാൽ
ആ ആ ആ ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിം ആണെന്ന് പ്രഖ്യാപിക്കുന്ന ആള്, അയാൾക്ക് എന്തുണ്ട്? സകാത്ത് ബാധകമാണ്. എന്നാൽ മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ എന്ന് കാഫിറുകളോട് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ അവർക്ക് സകാത്ത് ബാധകയില്ലേ? എങ്ങനെ? ആ മിസ്കീനുകൾക്ക് ഭക്ഷണം നൽകിയോ ഇല്ല എന്നാ പറയണേ. അപ്പൊ അവർക്ക് സകാത്ത് ബാധകമായതുകൊണ്ടല്ലേ. അല്ല, സകാത്ത് കാഫിറുകൾക്ക് ബാധകാണോ? കാഫിറുകൾക്ക് സകാത്ത് ബാധകല്ല എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, അവർ സകാത്ത് കൊടുത്താലും അള്ളാഹു സ്വീകരിക്കൂല എന്നുള്ളതുകൊണ്ടാണ്. അള്ളാഹു സ്വീകരിക്കണം എന്ത് വേണം? മുസ്ലിം ആകണം. എന്നാൽ ഇതൊക്കെ ഒഴിവാക്കുന്നതിന്റെ ശിക്ഷ അവർക്ക് ഉണ്ടാവില്ലേ? സ്വാഭാവികമായും അവർക്കുണ്ടാകും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ആയി കഴിഞ്ഞാൽ ഇതവർക്ക് നിർബന്ധമായി. ഇവിടെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ മനഅഹും അൻ തുഖ്ബല മിൻഹും നഫഖാതുഹും ഇല്ലാ അന്നഹും കഫറു ബില്ലാഹി വബിറസൂലിഹി. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവർ നിഷേധിച്ചു എന്നതാണ് അവരിൽ നിന്നുള്ള ദാനധർമ്മങ്ങളെ അള്ളാഹു സ്വീകരിക്കുവാനുള്ള തടസ്സമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം ആയാൽ അള്ളാഹു ഒരാളുടെ നന്മകളൊക്കെ സ്വീകരിക്കുള്ളൂ. വിശ്വാസിയല്ലാത്ത ഒരാളുടെ നന്മകൾ അയാൾ എത്ര നന്മ ചെയ്താലും സ്വീകരിക്കൂല. പക്ഷെ ഈ വിഷയമൊക്കെ നാളെ പരലോകത്ത് അവർക്കെതിരെ വരുമോ? ഇതെല്ലാം അവർക്ക് നാളെ പരലോകത്ത് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ ഒരു കാര്യം നിസാബാണ്. മൂന്നാമത്തെ കാര്യം നിസാബാണ്. ബുദ്ധി ഇല്ലാത്തവരാണെങ്കിൽ അവരുടെ ധനത്തിന് സക്കാത്ത് കൊടുക്കണം ആരെങ്ങൾ പറഞ്ഞേ? കൊടുക്കണം. അവരുടെ വലിയകൾ ആരാണോ അവരതിൽ നിന്ന് സക്കാത്ത് കൊടുക്കണം. ആ ബുദ്ധിയില്ലാത്ത കുട്ടിയുടെ വലിയായി നിൽക്കുന്നത് ആരാണോ അവന്റെ സ്വത്തിൽ നിന്ന് അതിനുള്ള സക്കാത്ത് കൊടുക്കണം. യതീം കുട്ടികളുടെ പോലും കൊടുക്കണം. യതീം കുട്ടികളുടെ പോലും കൊടുക്കണം. സക്കാത്തിന്റെ നിബന്ധനകൾ പറയുമ്പോൾ നമ്മൾ പറയുന്നതേ ഉള്ളൂ, മനസ്സിലാക്കുക. ഒന്നാമത് നമ്മൾ പറയാൻ സ്വതന്ത്രനാകണം, അടിമയാകാൻ പാടില്ല. രണ്ടാമത്തെ ആൾ മുസ്ലിം ആകണം. മൂന്നാമത്തെ വിഷയം എന്താ? നിസാബ് എത്തണം. എന്താ ഈ നിസാബ് എന്ന് പറഞ്ഞാൽ? സക്കാത്ത് ഒരാൾക്ക് ബാധകമാകണമെങ്കിൽ ഒരളവുണ്ട്. എല്ലാത്തിനും ഒരളവാണോ? അല്ല, പലതിനും പല അളവാണ്. ഇപ്പൊ സ്വർണത്തിന്റെ നിസാബ് എത്ര? 10.5 പവന്. വെള്ളിന്റെ നിസാബ് എത്ര? 500 കുറച്ചോ 595 ഗ്രാം. കൃഷിന്റെ സക്കാത്ത് എത്ര? നിസാബ ഞാൻ ചോദിച്ചേ, കൊടുക്കേണ്ട കണക്കല്ല. നിങ്ങൾ കൊടുക്കേണ്ട എത്ര പറഞ്ഞു? 300 ഊക്കിയ എന്നാണ് എന്റെ കണക്ക്. 300 ഊക്കിയ എന്ന കണക്ക്. 300 ഊക്കിയ എന്ന് പറഞ്ഞാൽ ഒരു ഊക്കിയ, ഇവിടുത്തെ നമ്മുടെ 300 ഊക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ കണക്ക് വരുത്തുകയാണെങ്കിൽ ഏകദേശം 5 ഊക്കിയ. 5 ഊക്കിയ എന്ന് പറഞ്ഞാൽ ഒരു ഊക്കിയ എത്ര ഉണ്ടാകും? 60 കിലോഗ്രാം ഉണ്ടാവും. ഒരു ഊക്കിയ 60 കിലോഗ്രാം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ 5 വിസ്ക് തികയാത്ത കൃഷിയിൽ സക്കാത്ത് ഉണ്ടാവില്ല. 5 വിസ്ക് വേണം. 5 വിസ്ക് എന്ന് പറഞ്ഞാൽ പിന്നെ എത്ര ഉണ്ടാവും? ഒരു വിസ്ക് കിലോ, 300 കിലോ. അപ്പൊ ഈ 5 വിസ്ക് ഇതാണ് അതിന്റെ കണക്ക്. മനസ്സിലായോ? വെള്ളിയുടെ വിഷയത്തിൽ ഇതുപോലെ നമ്മൾ പറഞ്ഞു 200 ദിർഹം 595
ഗ്രാം. ഇവിടെ ഇൻഷാ അല്ലാഹ് നിസാബിന്റെ പൂർണ്ണമായ ഒരു ചർച്ച നമ്മൾ ആ നിസാബിന്റെ വിഷയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പൊ ആട്, മാട്, ഒട്ടകങ്ങളില് ആടാണെങ്കിൽ 40 ആടിന് ഒരാട് നാണക്ക്. അതേപോലെ തന്നെ രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒട്ടകാണെങ്കിൽ മാറും, പശുവാണെങ്കിൽ മാടാണെങ്കിൽ മാറും. അങ്ങനെ ഇതിനൊക്കെ വ്യത്യസ്തമായ നിസാബുകൾ ഇൻഷാ അല്ലാഹ് നിസാബിന്റെ സന്ദർഭം എത്തുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിസാബ് തികയുക എന്നുള്ളതാണ് മൂന്നാമത്തെ വിഷയം. നാലാമത്തെ വിഷയം നിസാബ് നമ്മുടെ ഉടമസ്ഥതയിലുള്ളതാകണം. നിസാബ് നമ്മുടെ ഉടമസ്ഥതയിലുള്ളതാകണം. ആരാന്റെ സ്വത്തിന് പോയിട്ട് നമ്മളോട് സക്കാത്ത് കൊടുക്കാൻ ആരും പറഞ്ഞിട്ടില്ല. അവനാന്റെ തന്നെ കൊടുക്കണില്ല, അത് പറഞ്ഞ സത്യമാണ്. അവനാന്റെ തന്നെ സക്കാത്ത് കൊടുക്കാതെ ആരാന്റെ കൊടുക്കാൻ ആരും പോവില്ല എന്നുള്ളത് നിങ്ങൾ വിചാരിക്കണ്ട. ചിലോല് ഞാനൊരു പണക്കാരനാണ്, അല്ല ഞാനൊരു സമ്പന്നനാണ് എന്ന് കാണിക്കാൻ വേണ്ടി ബാക്കിയുള്ളതും കൂടി സക്കാത്ത് കൊടുക്കും. അല്ലെങ്കിൽ ഉടമസ്ഥൻ്റെത് തൻ്റെ യജമാനന്റെ സക്കാത്ത് യജമാനൻ അറിയാതെ ജോലിക്കാരൻ കൊടുക്കാൻ ശരിയല്ല. തൻ്റെ ഉടമസ്ഥതയിലുള്ള സ്വത്തിനാണ് സക്കാത്ത് നൽകേണ്ടത്. അതേപോലെ തന്നെ ഭർത്താവിന് ആ ഭാര്യനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയെ വളർത്തുന്ന ആളെന്നുള്ള ഭാര്യയുടെ സ്വത്തിന് സക്കാത്ത് കൊടുക്കേണ്ട ഭാര്യ തന്നെയാണ്. പക്ഷെ സ്വാഭാവികമായും ഭാര്യന്റെ കയ്യിൽ 5 പൈസല്ല സ്വർണം വിൽക്കേണ്ട ഗതിയാണുള്ളത്. സ്വാഭാവികമായും ഒരു ഭർത്താവിന് ഭാര്യക്ക് കൊടുക്കാൻ പൈസ, ഭാര്യക്ക് ആ സക്കാത്ത് കൊടുക്കാവുന്നതാണ്, അതിൽ തെറ്റില്ല. പക്ഷെ സക്കാത്ത് കൊടുക്കണം. അഞ്ചാമത്തെ കാര്യം, അതിൽ വേറെ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യജമാനൻ ഒരു ജോലിക്കാരനോട് തൻ്റെ ധനത്തിന്റെ സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കാം, അനുവാദം ഉണ്ടെങ്കിൽ കൊടുക്കാം, അനുവാദം ഉണ്ടെങ്കിൽ കൊടുക്കാം, തീരെ കൊടുക്കാൻ പാടില്ല എന്നല്ല. പക്ഷെ തൻ്റെ സ്വത്തിൻ്റെതായിരിക്കണം കൊടുക്കുന്നത്. അപ്പൊ യജമാന്റെ അനുവാദത്തോടു കൂടി കൊടുക്കുന്നതിൽ എന്തില്ല, തെറ്റില്ല. അഞ്ചാമത്തെ കാര്യം ഹൗലാണ്, ഒരു വർഷം തികയ. ഈ വർഷം തികയ എപ്പോഴറിയോ? എപ്പോഴാണോ നമ്മുടെ നിസാബ് തികയുന്നത്, ആ നിസാബ് തികഞ്ഞത് മുതൽ ഒരു വർഷം. ഇതിൽ പലതിനും വർഷം തികയേണ്ടതില്ല, വർഷം തികയേണ്ടതില്ല. കൃഷിക്ക് എന്തില്ല, വർഷം തികയേണ്ടതില്ല. നിങ്ങൾ എന്നാണോ വിളവെടുക്കുന്നത് അന്ന് കൊടുക്കണം എന്നാണ് അതിന്റെ ഹക്ക്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒരിക്കലും ഒരു കാർമേഘം താഴോട്ട് ഇറങ്ങുകയാണ്. ആ കാർമേഘം ഒരാളുടെ പേരന്വേഷിച്ചുകൊണ്ടാണ് ആകാശത്ത് നിന്ന് ഇറങ്ങിയത്. അപ്പൊ ആളുകളൊക്കെ ഈ കാർമേഘത്തിന്റെ അത്ഭുതകരമായ സംസാരത്തിൽ അത്ഭുതപ്പെട്ടുകൊണ്ട് അതിനെ നോക്കി നിന്നു. അപ്പൊ ഈ കാർമേഘം ഇങ്ങനെ പോയി ഒരുപാട് ആളുകളുടെ തോട്ടങ്ങൾ കടന്നുപോയി. ഒരാളുടെ തോട്ടത്തിന്റെ മുകളിലെത്തിയപ്പോ കാർമേഘം നിന്നുകൊണ്ട് അവിടുന്ന് പെയ്യാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ തോട്ടം മുഴുവൻ നനഞ്ഞ് അതിൽ നിന്ന് അരുവികൾ ഒഴുകും വിധം അതിൽ പൂർണ്ണമായി പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. ഈ സമയത്ത് ആ മനുഷ്യനെ സംബന്ധിച്ച ആളുകൾ വന്ന് അന്വേഷിക്കുകയാണ്, ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് അള്ളാഹു ഈ ബറക്കത്ത് ചൊരിഞ്ഞു കൊടുത്തു? ആളുകൾക്ക് മഴ കിട്ടാതെ വെള്ളം കിട്ടാതെ പ്രയാസപ്പെടുമ്പോൾ ഒരു കാർമേഘം ഇറങ്ങി അദ്ദേഹത്തിന്റെ തോട്ടത്തിന്റെ മുകളിൽ മാത്രം വന്ന് പെയ്യാൻ. എന്താണ് അദ്ദേഹം ചെയ്തത്? അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അദ്ദേഹം വിളവെടുത്താൽ അതിനെ നേരെ 3 ഭാഗമാക്കും. ഒരു ഭാഗം അദ്ദേഹം വിളവെടുക്കുന്നത് കണ്ട് ആ സമയം കാത്തിരിക്കുന്ന പാവപ്പെട്ടവർ അദ്ദേഹത്തിന്റെ തോട്ടത്തിലേക്ക് വരും, അവർക്ക് കൊടുക്കും. മറ്റൊരു ഭാഗം അടുത്ത വർഷത്തേക്കുള്ള വിത്തിന് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കും. മൂന്നാമതൊരു ഭാഗം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഉള്ള ആളുകൾക്ക് ഭക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം മാറ്റിവെക്കും. ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അത് നൽകിയത് എന്ന് ചരിത്രങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹീഹായി ഉദ്ധരിക്കപ്പെട്ട ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ ഇവിടെ അഞ്ചാമത്തെ ഒരു നിബന്ധനയായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹൗലാണ്. ഹൗല് തികഞ്ഞാലാണ് സക്കാത്ത് ഒരാളുടെ മേൽ
നിർബന്ധമാവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഏതൊക്കെ വിഷയത്തിലാണ് ഹൗല് തികയണ്ടാത്തത് എന്നാണ് ചർച്ച. ഹൗല് തികയണ്ടാത്ത വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത്തത് ആടു മാട് അതിൽ പെട്ടെന്ന് വർധനവുണ്ടായാൽ, നിസാബ് എത്തിയിട്ടുണ്ടെങ്കിൽ ആ വർധനവിന്റെ സക്കാത്ത് കൊടുക്കണം. നിസാബ് എത്തിയിട്ടുണ്ടെങ്കിൽ ആ വർധനവിന്റെ സക്കാത്ത്. അതിനെന്ത് വേണ്ട? ഹൗല് തികയേണ്ട കാര്യമില്ല. 40 ആടിന് ഒരാട് എന്നാണെങ്കിൽ ഒരാൾ കൊടുത്ത് പിന്നീട് ഒരു വർഷം കഴിയുന്നതിന് മുമ്പല്ല അത് 80 ആടായി. അപ്പൊ ആ ഓരോ ഒരു 40 ആടിന് ഒരാടും 40 ആടിന് ഒരാടും അയാൾ കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പൊ ഈ ആദ്യം കൊടുത്ത 40 ആടിന്റെ അയാൾ എന്ത് ചെയ്യണ്ട? രണ്ടാമത്തെ പ്രാവശ്യം അയാൾക്ക് പിന്നെ അതിനയാൾക്ക് ഹൗല് തികഞ്ഞിട്ട് കൊടുത്താൽ മതി. പക്ഷേ പിന്നെ ഉണ്ടായ 40 ആടുണ്ടല്ലോ, അതിന്റെ ഒരാടയാള് ഹൗല് തികഞ്ഞിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? കൊടുക്കണം. കാരണം അത് ഹൗല് തികഞ്ഞ സമ്പത്തിന്റെ മുകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റൊരു സമ്പത്ത് കൊണ്ട് അദ്ദേഹത്തിനുണ്ടായതാണ്. അത് 120 ആടായി. 120 ആട് വരെ ഓരോ 40-ന് ഓരോ ആട് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ 40-ന് അയാൾ ഒരു ആട് കൊടുക്കണ്ട, ബാക്കി 80-ന്റെ 2 ആട് അയാൾ എന്ത് ചെയ്യണം? കൊടുക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തത് കച്ചവടത്തിലെ ലാഭാണ്. കച്ചവടത്തിലെ ലാഭം, കച്ചവടത്തിലെ ലാഭത്തിന്റെ സക്കാത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കണം. ഇൻഷാ അല്ലാഹ് അത് വിശദമായി നമ്മൾ ചർച്ചയ്ക്ക് വരും. കച്ചവടത്തിലെ ലാഭത്തിന് നിസാബ് എത്തിക്കഴിഞ്ഞ ഇതിന്റെ അപ്പുറത്തേക്ക് ലാഭം വന്നാൽ അതിന് ഹൗല് തികയണമെന്ന് ബാധകമില്ല. മൂന്നാമത്തെ വിഷയം കൃഷിയുടെ വിളവെടുപ്പാണ്. നമ്മൾ പറഞ്ഞു കൃഷി വിളവെടുക്കുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്? അതിന് സക്കാത്ത് കൊടുക്കേണ്ടത്. കൃഷി വിളവെടുക്കുമ്പോൾ ആ കൃഷി മഴ പെയ്തുണ്ടായതാണെങ്കിൽ നമ്മൾ നനച്ചിട്ട് നമ്മൾ പ്രത്യേക ഒരു പണിയെടുത്തിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ഉഷാറായിട്ട് മുമ്പൊരാൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെന്ത് ചെയ്യണം? 10% കൊടുക്കണം. എന്നാൽ നമ്മൾ ഓസൊക്കെ എടുത്ത് രാവിലെ തന്നെ ഒരു തുണിയൊക്കെ കെട്ടിയിട്ട് നനച്ചുണ്ടാക്കിയതാണെങ്കിൽ അതിന് 5% കൊടുത്താൽ മതി. എന്നാൽ നമ്മൾ നനക്കുകയും അള്ളാന്റെ മഴയും കിട്ടി രണ്ടും കൂടി ചേർന്നുണ്ടായതാണെങ്കിൽ 7.5% അതിന്റെ സക്കാത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് നിസാബിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ നമ്മൾ അത് വിശദമായി പറയും. പിന്നെ അടുത്തൊരു വിഷയം കൃഷിയുടെ വിളവെടുപ്പാണ്. കൃഷിയുടെ വിളവെടുപ്പ്. മറ്റൊന്ന് നിധിയാണ്. നിധി കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ എത്ര കൊടുക്കണം? ചില കിണറൊക്കെ പോയി കുഴിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. അങ്ങനെ വല്ല സിദ്ധ്യാഗമൊക്കെ ഇടയ്ക്ക് കിട്ടിയാലോ എത്ര കൊടുക്കണം? 20% സക്കാത്ത് കൊടുക്കണം. സഫ്വാന് മേപ്പെട്ട് വെക്കാൻ നിധി ഒന്ന്. അപ്പോ അതിന്റെ 20% 20% ഉള്ളൂ എന്ന് പറയുന്നത്. 20% അതിന്റെ സക്കാത്ത് കൊടുക്കണം. മനസ്സിലായില്ലേ? സക്കാത്ത് കൊടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. മറ്റൊന്ന് തേനാണ്. തേന് കിട്ടിയാൽ ഉടനെ അതിന് ഹൗല് തികയലൊന്നുമില്ല. അതെന്ത് ചെയ്യണം? എത്രയും പെട്ടെന്ന് നമ്മൾ സക്കാത്ത് കൊടുക്കണം. എങ്ങനെ മനസ്സിലായില്ല? അല്ല, തേനെടുക്കുന്ന ആളുകള് തേനെടുക്കുമ്പോ അതിന്റെ നിസാബ് നോക്കിയിട്ട് അത് കൊടുക്കണം. അതേപോലെ തന്നെ അസംസ്കൃത വസ്തുക്കൾ സംസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പോ സ്വർണം വെള്ളി ഒക്കെ എടുക്കുന്ന ആളുകളുണ്ടാവും. അതേപോലെ തന്നെ മാർബിളാക്കുന്നതിന്റെ മുമ്പ് എടുക്കുന്ന വസ്തുക്കൾ ഉണ്ടാവും. ഇതിനൊക്കെ ഹൗല് തികയണമെന്നില്ല. എപ്പോഴാണോ എടുക്കുന്നത് അപ്പോഴാണ് അതിന്റെ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇത്രയും വിഷയങ്ങളാണ് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. ബാക്കി ഇതിന്റെ നിസാബും അതിന്റെ തുടർന്നുള്ള വിഷയങ്ങൾ അല്പം വിശാലമായി ഇൻഷാ അല്ലാഹ് ഈ ഹൗല് തികയേണ്ടാത്ത വിഷയങ്ങൾ പറഞ്ഞ ഈ കൂട്ടത്തിൽ
നമ്മൾ അതിൻ്റെ ഒരു വിശദീകരണങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ നമ്മൾ നൽകും. ബാക്കി സുദീർഘമായ ചില ചർച്ചകളാണ് ഇൻഷാ അല്ലാഹ് സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത ആഴ്ച നമ്മുടെ ദർസിൽ ഇൻഷാ അല്ലാഹ് നമുക്കത് പഠിക്കാവുന്നതാണ്. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാരിക അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.